ഇവിടെ എന്തോ പവാടി. ഞാൻ ട്രിവാൻഡ്രത്ത് പോവാ, ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പോകും. അച്ഛൻ നിങ്ങൾ അച്ഛനെ ഇടാ കൂടാതെ വിളിക്കുന്നു, അച്ഛനെ അടിക്കുന്നു, അച്ഛനെ ഉപദ്രവിക്കുന്നു. ഞാൻ പോയി കേസ് കൊടുക്കാൻ പോവാം. ഈ പൊന്നും അച്ഛനെ ഏറ്റവും കൂടുതൽ അടിക്കുന്നത്. നീ എന്നെ ഇടി പൊടി എന്ന് വിളിക്കുന്നു, അച്ഛനെ. ഞാൻ നിന്നെ പൊടി നീ അപ്പൊ അച്ഛനെ അടിക്കും. അത് മതി, എത്ര മതി, അച്ഛനെ അടിക്കും. ഞാൻ പോയി ഫാദർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം അച്ഛൻ കേസ് കൊടുക്കാൻ പോയി. ഞാനേ ഫാദർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം, ഭർത്താവ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം നീ എന്നെ ഉപദ്രവിക്കുന്നത്. നീയും നിന്റെ രണ്ട് മക്കളോട് എന്നെ ഉപദ്രവിക്കുന്നത്, പുറത്തുള്ള ആൾക്കാരുടെ പോരാജിട്ട് എന്നെ വീട്ടിനകത്ത് വെച്ച് ഉപദ്രവിക്കുന്നത്. ഞാൻ പോവും, ഞാൻ ഡൽഹി പോവും. അച്ഛൻ പോവാ മോളെ, അച്ഛനെ നാളെ പോലീസ് അടി കിട്ടുന്നത് മൊത്തം നിങ്ങക്കാ. ഞങ്ങളെ പിടിച്ച ആത്താക്കാളെ കേട്ടോ. അച്ഛൻ പോവാ, അച്ഛൻ കേസ് കൊടുക്കുന്നു. രണ്ട് അടി കൊടുത്ത് പിള്ളേരെ കൂടെ വളർത്താവോ, അടി കൊടുക്കാൻ തന്നെ കേടായത്. ഈ ഓഫ് ചെയ്യാൻ പറയാ, ഓഫ് ചെയ്യണം. അയ്യോ എന്നെ ഉപദ്രവിക്കുന്നേ. അച്ഛന്റെ പൊന്നാരിമാരെ, ചുടിന്റെ ഈമാരെ, പൊന്നായിമാരെ. ജോബി ജോബി ചേച്ചി, പൊതുജനത്തോട് പറയുന്ന ഓരോ കാര്യത്തിനും വളരെ ഉത്തരവാദിത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് പരസ്യം പറഞ്ഞാലും അല്ലാത്ത മറ്റൊരു പൊതുവിഷയം പറഞ്ഞാലും. അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യവും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ അടുത്ത സമയത്ത് ലൂമിനസ് എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, നമ്മുടെ മെഡിക്കൽ സ്കൈബിംഗ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു പരസ്യം ചെയ്തത്. എന്റെ സുഹൃത്ത് വഴിയാണ് വരുന്നത്, ഒരു അഡ്വർട്ടൈസ്മെന്റ് കമ്പനി വഴി വന്നു. അതിന്റെ പരസ്യം ഞാൻ ചെയ്ത സമയത്ത് അതുമായി ബന്ധപ്പെട്ട് കുറെ കുട്ടികൾ, അതായത് പക്ഷേ ഈ നെഗറ്റീവ്സുകൾ ഞാൻ കണ്ടപ്പോഴും പലരും ആവർത്തിച്ച് ഒരു ബോധപൂർവം നെഗറ്റീവ്സ് ഇടുന്നത് പോലെയുള്ള കമന്റുകളായിരുന്നു അതിൽ കണ്ടത്. അങ്ങനെ ഈ നെഗറ്റീവ്സ് വന്ന സമയത്ത് തന്നെ അതിൽ ഏറ്റവും കൂടുതൽ കമന്റിട്ട ഒരു ചെറുപ്പക്കാരനെ ഞാൻ പിറ്റേ ദിവസം വിളിച്ചു. 49 മിനിറ്റോളം ഞാൻ അവരുമായി സംസാരിച്ചു. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ അവൻ ഉന്നയിക്കുന്നതെന്ന് അവനോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം എന്നെ ഇവർ ബോധപൂർവം കരുവാക്കിയതാണോ അതോ എന്നിലൂടെ ഇവർ കുറച്ച് കുട്ടികളെ പറ്റിക്കാൻ ശ്രമിച്ചതാണോ എന്ന് എനിക്ക് അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സ്ഥാപനത്തിന്റെ അധികാരികളുമായി ബന്ധപ്പെട്ടു, അതിന്റെ ഓണറുമായി ഞാൻ നേരിൽ സംസാരിച്ചു. ആ ഓണർ എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പഴയ പാർട്ടിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങൾ, കാര്യങ്ങൾ ബോധപൂർവം കരുതിക്കൂട്ടിയുള്ള ചില സ്ഥാപനത്തെ നശിപ്പിക്കാൻ വേണ്ടിയ ശ്രമങ്ങൾ രണ്ടും ഞാൻ കേട്ടു. കുട്ടികളുടെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളും ഞാൻ കേട്ടു, ഈ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളും ഞാൻ കേട്ടു. കേട്ടതിന് ശേഷം ബാംഗ്ലൂരിൽ പോയി അദ്ദേഹത്തിലൂടെ ഈ സ്ഥാപനത്തിലൂടെ പഠിച്ച കുട്ടികൾ എവിടൊക്കെ ജോലി എടുക്കുന്നുണ്ടോ അവരുടെ കുറച്ചുപേരെങ്കിലും ഞാൻ നേരിട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ ഈയൊരു പരസ്യവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ്സ് കമന്റ്സ് ഉന്നയിച്ചു.